റെഡ് അലേർട്ടാണ്, നാളെ സ്കൂളും മദ്രസ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മഴ ഇല്ലാതെ ഇപ്പം എന്ത് റെഡ് അലേർട്ടാണെന്ന്. അപ്പം നമ്മളെ പരിസരത്തേക്കൊന്നും മഴ എത്തിയിട്ടില്ല. അപ്പം രാവിലെ നേരത്തെ എണീച്ചു, ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കി ബാക്കിയുള്ള ഏകദേശ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടികളും ഒക്കെയൊക്കെ എണീറ്റ് വരുന്നത്. പിന്നെ ചോറുണ്ടാക്കിയിട്ടില്ല. എണീറ്റ് വന്നവർക്ക് ഓരോരുത്തർക്കായിട്ട് ചായ കൊടുത്തു. ചോറിനുള്ള വെള്ളം മുക്കി കൊണ്ടുവന്ന് നമ്മുടെ താഴത്തെ വീട്ടിൽ നിന്നാണ് വെള്ളം മുക്കി കൊണ്ടുവരല്. പിന്നെ ഒരു 12 മണിയായതിന് ശേഷമാണ് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. നമ്മൾ വാഴമണ്ടായ വാഴത്തട്ടയാണ്, ഉപ്പേരി, പിന്നെ കുറച്ച് സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചു. സാമ്പാറിന് വേണ്ടി കഷ്ണങ്ങൾ ഉള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേനി. അങ്ങനെ സാമ്പാറും റെഡിയാക്കി, ഉപ്പേരി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് തേങ്ങ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് ഇനി കുറച്ച് സാലഡ് ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടി ഒരു ആപ്പിളും ഒരു സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടേനി കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ റെഡ് അലേർട്ട് ഇന്നലെ കേട്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇനി രാവിലെ ഒരു മഴ ഉണ്ടാവില്ല എന്ന്. മഴ പ്രതീക്ഷിച്ചുകൊണ്ടാണ് എല്ലാവരും റെഡ് അലേർട്ടിന് വേണ്ടി വരവേൽക്കാൻ വേണ്ടിയിരുന്നത്. പക്ഷെ മഴ പെയ്തില്ല. മഴനെ കാത്തിരുന്നാണ് കേട്ടോ ഒന്ന് സത്യം പറയുകയാണെങ്കിൽ നേരം വൈകിയത്. ഇവിടെ ഓരോരുത്തർ മഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ മഴക്കാറ് വരുമ്പോൾ തന്നെ ഞാൻ മഴയത്താണ് കുളിക്കണേ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾ വരെയുണ്ട്. കുട്ടികൾ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കുളിക്കാൻ വേണ്ടിയിട്ട് മഴയും കാത്തിരുന്നു. ഞാൻ കുറച്ച് ടൈമൊക്കെ മഴനെ കാത്തിരുന്നു. പിന്നെ ഞാൻ പോയി എൻ്റെ പണികളൊക്കെ തീർത്തുട്ടോ. അപ്പോൾ സാമ്പാറും പപ്പടും നല്ലൊരു കോംബോ ആണല്ലോ. അങ്ങനെ നമ്മൾ വാഴത്തട്ട ഉപ്പേരിയും സാമ്പാറും പപ്പടം കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് നിഷുവിന് കയ്യിന് പറ്റിയത് ഓർമ്മയായത് കേട്ടോ. കാരണം മോന് വാരി കൊടുക്കണം, ഇവരൊക്കെ അത് ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ട്. നിഷുമോളെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ ഫുഡിന്. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തിട്ടോ. ഏതെങ്കിലും റെഡ് അലേർട്ട് കാര്യത്തില്ല.